കമ്പോളത്തിൽ ഇച്ചിരി പിടിയോളം ഭാഗത്തിൻ്റെ ആജീവനാന്ത അവകാശിയായി തീർന്നതോടെ ഭാവി ജീവിതം സുരക്ഷിതമായി എന്ന് ദൃഢമായി തന്നെ വിശ്വസിച്ചു. മറ്റേതുമല്ല സംഭവം, 2 ഏക്കർ തെങ്ങമ്പറമ്പാണ്. നന്നാക്കി സ്റ്റൈലാക്കാൻ കഴിയുന്ന ഒരു പഴയ വീടുമുണ്ട്. തേങ്ങ വിറ്റ് എല്ലാ ജീവിതാവശ്യങ്ങളും നേടാം. കൂടാതെ കുറേ മാവുകളും വരിക്കപ്ലാവുമുണ്ട്. വീട്ടാവശ്യത്തിനുള്ള വിറകെല്ലാം പറമ്പിൽ നിന്നും ലഭിക്കും. പുരാതനമായ ഒരു കിണറുമുണ്ട് ഇവിടെ. നല്ല വെള്ളം സുലഭം, ശരിക്കും മിനറൽ വാട്ടർ. ആകെക്കൂടി ജീവിതം പരമസുഖമെന്ന് വിചാരിക്കുമ്പോഴാണ് എന്തു പറയാൻ, ഈ ഭൂഗോളത്തിൻ്റെ ഇച്ചിരിപ്പിടിയോളം കഷ്ണം വാങ്ങിയ വില മുഴുവനും തീരാധാരത്തിൽ കാണിച്ചതിനാൽ ഭീമമായ സംഖ്യയ്ക്ക് മുദ്രപത്രങ്ങൾ വാങ്ങേണ്ടി വന്നു. അതായത് വലിയൊരു സംഖ്യ നിലവിലുള്ള ഗവൺമെൻറ്റിന് കൊടുത്തു എന്നർത്ഥം. അപ്പോൾ ഭൂവുടമയ്ക്ക് ഗവൺമെൻറ് എല്ലാവിധ സംരക്ഷണവും നൽകേണ്ടതല്ലേ? തീപിടിച്ച വിലയ്ക്ക് വാങ്ങിയ കഷ്ണം ഭൂമിയുടെ എല്ലാ ഉടുക്കുകളും തീർത്തിട്ടുണ്ട്. ഉന്നാധാരങ്ങളെല്ലാം സുഭദ്രം പെട്ടിയിലിരിക്കുന്നു. അപ്പോൾ ഈ ഭൂഗോളത്തിലെ 2 ഏക്കർ സ്ഥലത്തിന് ക്ഷീരപഥത്തിലോ സൗരയൂഥത്തിലോ അണ്ടകടാഹത്തിലോ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളിലോ മറ്റാർക്കും തന്നെ യാതൊരു അവകാശവുമില്ല. ഈ സംഗതി നാടുവരിക്കുന്ന ഗവൺമെൻറ് ഉറപ്പ് തന്നിട്ടുള്ളതാണ്. ഇവിടെ തെങ്ങുകളും മാവുകളും പ്ലാവുകളും മാത്രമല്ല, പേരകളും കശുമാവുകളും മുരിങ്ങകളും പുളികളും സപ്പോട്ടാ മരങ്ങളും ആറ്റമരങ്ങളും റുമാൻ മരങ്ങളും ഉണ്ട്. കൂടാതെ മാംഗോസ്റ്റീനും ചെമ്പകവും തേക്കുകളും ഉണ്ട്. എല്ലാറ്റിനെയും ഉൾക്കൊള്ളിച്ച് പറമ്പിൻ്റെ 4 വശവും ഭദ്രമായി മുള്ളുവേലി കെട്ടിയിട്ടുണ്ട്. അടച്ചുറപ്പുള്ള ഇരുമ്പ് ഗേറ്റും. ഈ പറമ്പിനും വീടിനും പൊതു കാവൽക്കാരനായി ഷാൻ എന്ന ഉഷിരൻ നായയുണ്ട്. പിന്നെ ആശ്രിതരായ കോഴികൾ, പശുക്കൾ, ആടുകൾ, പൂച്ചകൾ, ഇവരെല്ലാവരുമായി ഒത്തൊരുമയോടെ കഴിഞ്ഞു വരുന്നു. അവരെ കൂടാതെ മക്കളും മക്കളുടെ മക്കളും ഭാര്യയും ഉണ്ട്. എല്ലാവരുടെയും സുഖസമ്പൂർണമായ സുരക്ഷിത ജീവിതം തേങ്ങകളെ ആശ്രയിച്ചാണ്. തേങ്ങകൾ, മനസ്സിലായോ? തടം കോരിച്ച് തെങ്ങുകൾക്ക് ഉപ്പും വളവും നൽകിയിട്ടുണ്ട്. അതോടെ വളരെക്കാലം ശരിക്ക് ആഹാരം കിട്ടാതിരുന്ന തെങ്ങുകൾ നല്ലവണ്ണം കായ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. തിങ്ങി നിറഞ്ഞ കുലകളിൽ 10-20 കരിക്കുകൾ. ഇത് കാണുമ്പോൾ എന്തൊരു സന്തോഷം! ഈ തെങ്ങുകളിലേക്ക് നോക്കുന്ന എല്ലാവരുടെയും മനസ്സ് കുളിർക്കുന്നു. പിന്നെ മുഖം സന്തോഷം കൊണ്ട് പ്രകാശിക്കും. തേങ്ങകൾക്കാണെങ്കിൽ വില കൂടിക്കൂടി വരികയാ. വിളയട്ടെ. തീരാധാരങ്ങളെയും മുള്ളുവേലിയെയും ഷാനെയും ഗവൺമെന്റിനെയും പ്രപഞ്ചങ്ങളിൽ ആരെയും മാനിക്കാതെ ആരാണ് ഇങ്ങോട്ട് കടന്നു വരുന്നത്? ആഹാ, ഇങ്ങോട്ട് പറന്നു വരുന്നത് ഒരു കൂട്ടം ചിത്രശലഭങ്ങളാണല്ലോ. ഹായ്, എന്തു ഭംഗി! എത്രയെത്ര നിറങ്ങളിൽ ഇവരിവിടെ ഇങ്ങനെ പാറിക്കളിക്കുന്നു. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവർക്ക് എൻ്റെ 2 ഏക്കർ പറമ്പിൽ വരാൻ എന്തവകാശം? ഇവരുടെ ഭാവം കണ്ടാ തോന്നും മനുഷ്യവർഗം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളിവിടെ ഉണ്ടെന്ന്. നടക്കട്ടെ, നടക്കട്ടെ. ഷാൻ, ഷാൻ, എന്താണ്? ഇവിടെ വരൂ. ഹായ്, എന്തൊരു രുചി! ഇനിയും വേണമായിരുന്നു, നല്ല മധുരം. ഇനി ബിസ്ക്കറ്റ് നാളെ. ചിത്രശലഭങ്ങളെ കൂടാതെ ഈ പറമ്പിലൊക്കെ ഒരു കൂസലുമില്ലാതെ കയറി വന്നുകൊണ്ടിരിക്കുന്നത് വിവിധ ഇനം പക്ഷികളാണ്.
അവയൊക്കെ ഈ പറമ്പിലൂടെ അങ്ങനെ പറന്ന് കളിക്കും. തങ്ങൾക്കിവിടെ ആദിപുരാതനീയമായ എന്തോ അവകാശമുണ്ടെന്ന മട്ടിൽ. എന്നാൽ കാക്കകൾ അവരൊരു കൂസലുമില്ലാതെ അടുക്കളയിൽ കയറി ആഹാര സാധനങ്ങൾ കട്ടുകൊണ്ടുപോകുന്നു. രണ്ട് കാക്കകൾ ഇവിടുത്തെ തെങ്ങുകളിൽ അനുവാദം കൂടാതെ കൂട് വച്ചിട്ടുമുണ്ട്, മുട്ടയിട്ടിരിക്കുന്നു. ഈ കാക്കകളുടെ കരച്ചിൽ ലേശം അസഹനീയമാണ്. പോരെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെ കൊത്തിക്കൊണ്ടു പോകുന്നു. അയ്യോ, എന്നെ കണ്ടെന്നാ തോന്നുന്നേ. അത് കണ്ടോ, കാക്കയുടെ അതേ ഉദ്ദേശത്തോടെ കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചാൻ തെങ്ങോലയിൽ അവസരം കാത്തിരിക്കുകയാണ് അപ്പാഹയൻ. ഇവിടെ കോഴികൾക്ക് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, കോഴിയെ സാപ്പിടാൻ വേലിക്കപ്പുറത്തുള്ള കാട്ടിൽ നിന്നും കുറുക്കന്മാരും എത്തിയിരിക്കുന്നത്. ഒരു രക്ഷയുമില്ല. അല്ല, ഇവർക്കൊക്കെ എൻ്റെ ഈ 2 ഏക്കർ പറമ്പിൽ എന്താണ് കാര്യം? ഇവരെയൊക്കെ സഹിക്കാം, വേറൊരു കൂട്ടരുണ്ട്. അവരാണ് യഥാർത്ഥ പ്രശ്നക്കാർ. 2 ദിവസം മുമ്പ് ഒരു സംഭവം ഉണ്ടായി. ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ നമ്മുടെ ഷാനിന്റെ പുരകേട്ട് ഒന്ന് തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് ഞാനങ്ങ് ഞെട്ടിപ്പോയി. കയ്യും കാലും ചിറകും ഒന്നുമില്ലാത്ത ഒരു ഭീകര സുരോവി എന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. വന്നത് മറ്റാരുമല്ല, ഒരു ഭയങ്കര മൂർക്കം പാമ്പ്. അവൻ തലയെടുപ്പോടെ പത്തി വിടർത്തി ഗൗരവത്തിൽ നിന്നു. നിനക്കിവിടെ എന്തവകാശമെന്ന മട്ടിൽ. പാമ്പിനെ എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ കഴിയും? വടിയില്ല, ആയുധങ്ങളൊന്നുമില്ല, വെറും കൈ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മനുഷ്യൻ എത്ര ബലഹീനൻ. കുറച്ചു സമയം ചിന്തിച്ചു, പിന്നെ വിചാരിച്ചു ഭാര്യയെ വിളിച്ചു പറഞ്ഞ് വടി കൊണ്ടുവരുത്താം, അതിനുശേഷം അടിച്ചു കൊന്നു കുഴിച്ചു മൂടാം. പിന്നെ എനിക്ക് തോന്നി, ഇത് ശരിയാണോ? പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളെയും ജീവികളായ എല്ലാ ജീവികളെയും സൃഷ്ടിച്ച ഈശ്വരൻ മനുഷ്യവർഗത്തെ സൃഷ്ടിച്ചതുപോലെ തന്നെ പാമ്പ് വർഗത്തെയും സൃഷ്ടിച്ചു. അങ്ങനെ നോക്കുമ്പോൾ ഈ പാമ്പും ഭൂമിയുടെ അവകാശികളിൽ ഒരാളാണ്. ഇവിടെ സഹവർത്തിത്വമാണ് ആവശ്യം. ഈ തത്വം നമ്മൾ മനുഷ്യർ മനസ്സിലാക്കേണ്ടതല്ലേ? പക്ഷേ കൂട്ടായി ജീവിക്കാനൊക്കുമോ? വിഷം, മാരക വിഷം, കടിച്ചാൽ മരിക്കുമെന്നുറപ്പ്. ഞാൻ പറഞ്ഞു, ഹേ സർപ്പമേ, നിനക്കിവിടെ ഒരവകാശവുമില്ല. എൻ്റെ സ്വന്തമായ 2 ഏക്കർ പറമ്പിൽ നിന്നോ നീ ക്ഷണത്തിൽ പോവുക. പിന്നെ ഞാൻ ശരിക്കും ചിന്തിച്ചു, എങ്ങോട്ട് പോകും? ഭൂഗോളം കഷ്ണം കഷ്ണമാക്കി മനുഷ്യർ തീറു വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവയൊക്കെ എവിടെ പോകും? ഇവിടുന്ന് പോയാൽ അടുത്ത പറമ്പുകാരൻ അടിച്ചു കൊല്ലില്ലേ? എങ്ങനെയെങ്കിലും ഇവൻ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ. എന്താ അവിടെ ഒരു ബഹളം? നായ കൊരക്കുകയും പക്ഷികള് കൂട്ടത്തോടെ ചലക്കുകയും ചെയ്യണ കേട്ടല്ലോ, വല്ല പാമ്പോ ചേരിയായിരുന്നു? അത് സഖാവ് മൂർഖൻ. എന്താള്ളോ, എന്നിട്ട് നിങ്ങൾ അടിച്ചൊന്നില്ലേ? ഇല്ല, അതും ഭവതിയെപ്പോലെ ഈശ്വര സൃഷ്ടി. അതും ഭൂഗോളത്തിന്റെ അവകാശിയല്ലേ, ജീവിക്കട്ടെ. അത് കൊള്ളാം, നമ്മളെ കുട്ടികൾ ഓടി നടക്കണ സ്ഥലല്ലേ, അതുകൊണ്ട് നമ്മളെ പറമ്പിൽ വരുമ്പോ അടിച്ചു കൊല്ലണം. കൊല്ലണമെന്ന് നിനക്ക് വേഗം പറയാം, കൊല്ലുകയും ചെയ്യാം. പക്ഷേ നിനക്കതിനെ ജീവൻ കൊടുത്ത് സൃഷ്ടിക്കാനൊക്കുമോ? നിങ്ങളൊരു കാര്യം, മനുഷ്യരെയും മറ്റും കടിച്ചു കൊല്ലുന്ന പാമ്പുകളെ ദൈവം എന്തിനു സൃഷ്ടിച്ചു? ആന, കടുവ, സിംഹം തുടങ്ങിയ ഒട്ടേറെ മൃഗങ്ങൾ, മൂങ്ങ, വാവൽ, കഴുകൻ, മൈന, പഞ്ചവർണക്കിളി തുടങ്ങിയ ഒട്ടേറെ പക്ഷികൾ. എന്തിന് കടലിൽ തിമിംഗലം, സ്രാവ്, മത്സ്യങ്ങൾ എന്നിങ്ങനെ ഒട്ടേറെ ജീവികളെ ഭൂമിയുടെ അവകാശികളായി സൃഷ്ടിച്ചിട്ടുണ്ട്? ഈശ്വരൻ ഇവയെയൊക്കെ എന്തിനു സൃഷ്ടിച്ചു എന്നൊന്നും അറിഞ്ഞുകൂടാ. എല്ലാം ദൈവഹിതം. ഏതായാലും ഒന്നിനെയും കൊല്ലാതെ ജീവിക്കാൻ ശ്രമിക്കണം, ഹിംസ അരുത്. ഇത് നല്ല പുതുമ. വീട്ടിനകം മുഴുവൻ 8 കാലികളും പല്ലികളും.
അടുക്കളയിലാണെങ്കില് ഓന്തും അരണി കരിന്തേളും കേറി വരുന്നു. വേലി മുഴുവൻ ചെതല് തിന്ന് തീർത്ത്. ദാ ഇത് കണ്ടില്ലേ, വസ്ത്രങ്ങളും പുസ്തകങ്ങളും എല്ലാം ചെതല് തിന്ന് തീർത്ത്. നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ? ഞാൻ എല്ലാം കാണുന്നുണ്ട്. എലിന്റെ ശല്യാണെങ്കി പറയാനില്ല. നിങ്ങളെ റേഡിയോഗ്രാമിന്റെ വയറ് എലി കടിച്ചു മുറിച്ചത് കണ്ടില്ലേ? വീട്ടിനകത്ത് മുഴുവൻ എറുമ്പും പാറ്റിയും വണ്ടും. അപ്പഴങ്ങളെ ഒരു ജന്തു പൂജ. ഞാൻ ഒരു ജന്തുവിനെയും പൂജിക്കുന്നില്ല. മനുഷ്യവർഗത്തിൽ ഒരു വിഭാഗം മൃഗങ്ങളെയും പക്ഷികളെയും പൂജിക്കുന്നവരുണ്ട്, പാമ്പുകളെയും പൂജിക്കുന്നവരുണ്ട്. എലിയേ, എലി ഒരു ദൈവത്തിന്റെ ഇഷ്ടവാഹനമാണ്. കൂടാതെ മത്സ്യം, ചീങ്കണ്ണി, മലമ്പാമ്പ്, കടുവ എന്നിവയെയും ഒരു വിഭാഗം ആരാധിക്കുന്നു. നിങ്ങൾ എന്താണ് ഈ പെറുവിർക്കണത്? അല്ല, ഞാൻ ഈ ലോകത്തെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ചിലർ ഭൂഗോളത്തെ ദേവിയായി സങ്കല്പിക്കുന്നു. അവരുടെ അഭിപ്രായത്തിൽ സൂര്യനും ചന്ദ്രനും ദേവന്മാരാണ്. ഭൂഗോളത്തിൽ വസിക്കുന്ന മനുഷ്യരുടെ വിശ്വാസങ്ങൾ പലതാണല്ലോ. ചിലർ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു, മറ്റു ചിലർ ബഹുദൈവത്തിലും, ചിലർ ഒരു ദൈവത്തിലും വിശ്വസിക്കുന്നില്ല. എന്നിട്ട് പരസ്പരം വഴക്കാണ്, കൊലപാതകം വരെ നടക്കുന്നു. നിങ്ങൾ ഈ ലോകത്തിന്റെ കാര്യം എന്തിനാ നോക്കണത്? ഈ വീടിന്റെ കാര്യം നോക്കിയാ പോരെ. നിനക്കത് പറയാം. ഗോളമായ ഈ ഭൂമി ആലംബമില്ലാതെ അന്തരീക്ഷത്തിൽ നിന്നു കറങ്ങുന്നു. കൂടാതെ കുറേ അധികം അകലെ അന്തരീക്ഷത്തിൽ കത്തിയുരച്ചുകൊണ്ടിരിക്കുന്ന സൂര്യന്റെ ഭാഗത്ത് വരുമ്പോൾ ഭൂമിയിൽ പകൽ, മറുവശത്ത് രാത്രി, ഇരുൾ, ആദിമമായ അന്ധകാരം. നിങ്ങൾ ഇവിടെ അതും ഇതും ചിന്തിച്ചോണ്ടിരുന്നോ? ഞാനങ്ങ് പോവുക. കാലത്തിന്റെ അന്തമില്ലാത്ത പോക്കിൽ ഒരു നാൾ സൂര്യൻ എന്നേക്കുമായി അണഞ്ഞു പോകും. അതിനു മുമ്പ് തന്നെ ഭൂഗോളം മരിച്ചിട്ടുണ്ടാവും. ഗോളങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് തകർന്നിട്ടുണ്ടാവും. പൊടിയായി പണ്ടത്തെ കോസ്മിക് ഡസ്റ്റ്. ആ, നീ എത്തിയോ? ഈ പാഹ്യന് സമയത്തെ കുറിച്ച് എന്തൊരറിവ്! അവന്റെ ഉച്ചക്കത്തെ ശാപ്പാടിന് നേരമായി. എന്തൊരു വിശപ്പ്, വയറാകെ കാണുന്നു. നീ അടങ്ങിയിരിക്കെ, ശാപ്പാടിപ്പ വരും. ഇരുട്ടിനെയായിരിക്കും ദൈവം തമ്പുരാൻ ആദ്യം സൃഷ്ടിച്ചത്, രണ്ടാമതായി വെളിച്ചത്തെ. ചൂടും വെളിച്ചവുമാണല്ലോ കാര്യമായ സംഗതി. ജീവികളെല്ലാം ചൂടിന്റെയും വെളിച്ചത്തിന്റെയും സന്തതികളാണ്. ചിതലും എട്ടുകാലികളും മരങ്ങളും പക്ഷിമൃഗാദികളും എറുമ്പും പാമ്പും മനുഷ്യനും എല്ലാം. ഈ പ്ലാവും ഇതിലെ ചക്കയും ഞങ്ങളുടേതാണ്. പണ്ടു മുതലേ ഞങ്ങളാണ് ഈ മരത്തിലെ ചക്ക കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാ നമുക്ക് രണ്ടുപേർക്കും കൂടി സൗഹൃദത്തോടെ ഇത് കഴിക്കാം. ശരി ശരി. പഠിച്ചോനെ, പൈത്ത ചക്ക മുഴുവനും അണ്ണാനും കാക്കയും തിന്നാണല്ലോ. ആ, ഒരു മരം നട്ട് വലുതാക്കി പയ ഉണ്ടാവാൻ തുടങ്ങിയപ്പോ ഒന്നും കിട്ടില്ല. കണ്ടില്ലേ നാശങ്ങൾ? വരിക്കപ്ലാവിൽ ചക്ക പൈത്തത് അണ്ണാനും കാക്കയും തിന്നുന്നു. പേരക്കയും സപ്പോട്ടയും ആറ്റച്ചക്ക റുമാൻ എല്ലാം പക്ഷികളും വാവലും കൊണ്ടുപോവാണല്ലോ. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? എന്താ, ഞാൻ എല്ലാം കാണുന്നുണ്ട്. എന്നിട്ടെന്താ നിങ്ങക്ക് ഒരു വിഷമവും തോന്നാത്തത്? അതാണല്ലോ രസം. ഒരു താങ്ങുമില്ലാതെ കോടാനുകോടി കോളങ്ങളെ നിലനിർത്തിയിരിക്കുന്ന ദൈവം തമ്പുരാൻ ഭൂമിയിൽ ജീവികൾക്കായി എന്തെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നു. അത് നല്ല കൂത്ത്. നിങ്ങളെന്താ കഥ പറയ? കഥയല്ലിത്, ദൈവം തമ്പുരാന്റെ മായ. പഴങ്ങൾ, പുഷ്പങ്ങൾ, കിഴങ്ങുകൾ, ധാന്യങ്ങൾ, വെള്ളം, വായു, പിന്നെ ചൂടും വെളിച്ചവും. ശരി, നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ അപ്പുറത്തേക്ക് പോണു. ഭൂമിയിലെ ഉൽപ്പന്നങ്ങളുടെ എല്ലാം അവകാശികളാണ്
ജന്തുക്കളും പക്ഷികളും കൃമികീടങ്ങളും വൃക്ഷങ്ങളും ചെടികളും മറ്റും. ഈ പരമാർത്ഥം എപ്പോഴെങ്കിലും നാം ഓർക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നില്ലേ? നല്ല കൂത്ത്. ഞാനൊരു കാര്യം പറഞ്ഞ അങ്ങ് മുഷിയോ? ലവലേശം മുഷിയുകയില്ല, വെച്ച് കാച്ച്. എന്നാലേ ഭവാനെ പോലെയുള്ളവർ കല്യാണം കഴിച്ച് വീടും കുടിയും ഭാര്യയും മക്കളുമായി കഴിയാതെ വല്ല കാട്ടിലെ ഗുഹയിലും തുണിയും കോണാനും ഇല്ലാതെ അനങ്ങാതിരുന്ന് തപസ് ചെയ്യുകയായിരുന്നു നല്ലത്. എന്തിനും ഞാൻ റെഡിയാണ്. തിന്നാനും കുടിക്കാനും പുറം മാന്തി തരാനും നീ ഉണ്ടെങ്കിൽ ഏത് ഗുഹയിലും താമസിച്ച് ഞാൻ ഘോരഘോരം തപസ് ചെയ്യാം. എന്നാലേ ഞാൻ ഒരു കാട്ടിലേക്കുമില്ല. നമുക്ക് നമ്മുടെ വീടായ ഈ ഗുഹ മതി. പക്ഷേ പാമ്പും പഴുതാരയും തേളും അരുണയും ഈ ഗുഹയിൽ കടക്കുന്നത് എനിക്കിഷ്ടല്ല. അതിനെയൊക്കെ അടിച്ചു കൊല്ലണം. നിന്നോട് യോജിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഒരഞ്ഞൂറ് കൊല്ലത്തിനകത്ത് ഈ ഭൂമിയിലുള്ള സർവ്വ ജന്തുക്കളെയും പക്ഷികളെയും മനുഷ്യൻ കൊന്നൊടുക്കും. മരങ്ങളും ചെടികളും നശിപ്പിക്കും. എന്നിട്ട് മനുഷ്യൻ മാത്രം അവശേഷിക്കും. എല്ലാവരും എന്നിട്ടൊന്നടങ്കം ചാകും. അത് സാരല്ല, അത് അന്നല്ലേ. ഇപ്പൊ നിങ്ങളൊന്ന് വന്ന പൈത്ത ചക്ക ഏണി വെച്ച് കയറി ഇട്ടതാ. ഞാൻ എന്റെ മക്കളും പശുക്കളും തിന്നട്ടെ. ഈ പറമ്പിലെ ചക്ക മുഴുവൻ നിങ്ങൾ ഒറ്റയ്ക്ക് കഴിച്ചു തീർക്കയാ? നിങ്ങൾക്കാരാതിന് അധികാരം തന്നത്? ജീവൻ വേണമെങ്കിൽ വേഗം സ്ഥലം വിട്ടോ. നമുക്ക് വേഗം സ്ഥലം വിടാം, അല്ലെങ്കിൽ ആപത്താണ്. ആ ശരിയാ ശരിയാ. ഇവന് മരം കയറാൻ അറിയായിരുന്നെങ്കി ഇവറ്റിയൊക്കെ ഓടിച്ചു വിട്ടേനെ. നീ ഏണിയൊന്ന് ശരിക്കും പിടിച്ചേ. ഞാൻ ശരിക്കും പിടിച്ചിട്ടുണ്ട്. നിങ്ങള് ധൈര്യമായിട്ട് കേറിക്കോ. പക്ഷികളെ, അണ്ണാനെ ക്ഷമിക്കുക. ഇടാ പഹയ, ചക്ക എടുത്തിങ്ങ് വാ. അതിവിടെ വെച്ചോ. എന്തൊരു മധുരം! നല്ല തേൻ പോലുള്ള ചക്ക. മക്കള് വേണ്ടത് കഴിച്ചോ. ചുമ്മാ ഇരുന്ന് കൊതുകിനെയും തേളിനെയും പാമ്പുകളെയും പറ്റി ചിന്തിക്കാതെ മട വീടും പറമ്പും നോക്കണം. അവയുടെ കാര്യമൊക്കെ ദൈവം നോക്കിക്കോളും. ദൈവം തമ്പുരാന് സ്തുതി. ഭവതി പറ. നിങ്ങളൊരു കാര്യം കണ്ടോ? എന്ത്? വീടിന് പുറത്തെ ചുമരിനോട് ചേർന്ന് ചോണനുറുമ്പുകൾ കുഴി കുഴിച്ച് പാർത്തു തുടങ്ങിയപ്പോ ഞാൻ തീ വെച്ച് നശിപ്പിക്കാൻ തുടങ്ങിയില്ലേ? അപ്പൊ എന്നെ വിലക്കിയ ആളാ. ആ ഉറുമ്പുകളല്ല ഇപ്പൊ വീടിനുള്ളിലെ താമസം. വീടിന്റെ മോന്തായ മുഴുവൻ ചിതല് തിന്ന് തീർത്തു. ഉറുമ്പിനെയും ചിതലിനെയും കൊല്ലണം. ഹിംസ എനിക്ക് വയ്യ. നമ്മെ ഉപദ്രവിക്കുന്നവരെ നമ്മളും ഉപദ്രവിക്കണം. അത് വേണ്ട. ദൈവം തമ്പുരാൻ എന്തു പറയും? സ്നേഹത്തോടെ പെരുമാറുക. ഓ, എനിക്ക് ഈ പ്രപഞ്ചങ്ങളെയെല്ലാം സ്നേഹത്തോടെ ആലിംഗനം ചെയ്യാൻ തോന്നുന്നുണ്ട്. ഞാനും മക്കളും മറ്റുമാണ് പ്രപഞ്ചമെന്ന് വിചാരിച്ചാ മതി. മുഷിയരുത്. അത്രയ്ക്ക് ചെറുതാവാൻ വയ്യ. നാലേ അങ്ങ് വലുതായിക്കോ. വലിയ മുട്ടൻ. ഞാനിങ്ങ് പോണു. വണ്ട്, പാറ്റ, ചീവീട്, പിന്നാമിനുങ്ങ് എല്ലാവരും ഈ വീട്ടിൽ താമസിക്കുന്നവരാണോ? ദൈവം തമ്പുരാനെ,
മൂട്ട സ്ഥിരമായിട്ടുണ്ട്. ഇഷ്ടം പോലെ കൊതുകുകളും. എന്ത് ചെയ്യാനാ, എല്ലാം ദൈവം തമ്പുരാന്റെ സൃഷ്ടി. കണ്ടില്ലേ, മനുഷ്യരുടെയും ജന്തുക്കളുടെയും ചോര കുടിച്ച് ജീവിക്കാനായി ദൈവം തമ്പുരാൻ കൊതുകുകളെയും സൃഷ്ടിച്ചു. നിർബാധം കുടിക്കട്ടെ, മരിച്ചു പോകുന്ന മനുഷ്യനാണല്ലോ. ഈ പുരാതനമായ വീട് ആരുണ്ടാക്കി? ഇവിടെ നിന്ന് എത്ര സ്ത്രീ പുരുഷന്മാർ മരിച്ചിട്ടുണ്ടാവും. ഭാര്യയ്ക്കും മക്കൾക്കും കുറച്ച് തണുത്ത കാറ്റ് കൊടുക്കാം. ആ ഫാൻ അങ്ങോട്ട് നീക്കി വെക്കാം. കോഴികളെ പിടിക്കാൻ വരുന്ന കുറുക്കന്മാരെയോ പനമരുവിനെയും കാണുന്നില്ലല്ലോ. നായയുടെ കുരയും കേൾക്കുന്നില്ല. വെളിയിൽ ഇരുട്ടാണല്ലോ. പരിപൂർണ നിശബ്ദത. ദൈവം തമ്പുരാനെ, ഒരു ചെറിയ മരണമാണല്ലോ ഉറക്കം. എത്രയോ മരണങ്ങൾ. ജീവിതം തിന്നും കുടിച്ചും രമിച്ചും വഴക്കിട്ടും അങ്ങനെ അനന്തമായി പോകുന്നു. കുണ്ടും കുഴികളും കുന്നുകളും നിറഞ്ഞ പാഴ്സ്ഥലങ്ങൾ. വൃക്ഷങ്ങളില്ല, പക്ഷിമൃഗാദികളില്ല. നിശബ്ദത നിറഞ്ഞ മഹാശൂന്യത. എങ്ങും കറുത്ത ആകാശം. മിന്നിത്തെളിയുന്ന നക്ഷത്രകോടികൾ. ചന്ദ്രഗോളത്തെ ദൈവം തമ്പുരാൻ എന്തിനു സൃഷ്ടിച്ചു? അല്ലെങ്കിൽ ഈ പ്രപഞ്ചങ്ങളെ തന്നെ എന്തിന്? കണ്ടില്ലേ, കടുകുമണി, നീലച്ചിറകുകൾ എത്ര സുന്ദരമായി സൃഷ്ടിച്ചിരിക്കുന്നു. ദൈവം തമ്പുരാന്റെ സൃഷ്ടികളായ സൃഷ്ടികൾ ഓരോന്നും പരിപൂർണ കലാസൃഷ്ടികളാണ്. ഫാൻ മനുഷ്യന്റെ ഒരു കലാസൃഷ്ടി. ഇത് വലിയൊരു അനുഗ്രഹമാണെന്ന് പറയാം. ഇലക്ട്രിക് വിളക്കുകളും അതുപോലെ തന്നെ റേഡിയോയും ഉച്ചഭാഷിണിയും രണ്ടും പലപ്പോഴും ഒരനുഗ്രഹമില്ല. ടെലിവിഷനോ മനുഷ്യ സൃഷ്ടിയാണല്ലോ. ഇതിനൊക്കെ ഗുണവും ദോഷവും കാണും. എന്തൊരു നീറ്റിലും പുകച്ചിലും. ഭാവിയേ, എടിയേ, എന്താ എന്താ അങ്ങക്ക് പറ്റിയത്? കൈത്തണ്ടയിൽ എന്തോ ഒരു വേദന പോലെ. അയ്യോ, എന്തോ കുത്തിയതാണ്. സൂചി കയറിയ മാതിരി ചുവന്ന രണ്ട് പാടുകളുണ്ട്. എണീറ്റ് ദൈവമേ, ഒരു വലിയ പഴുതാര. വാതില് തുറന്ന് അതിനെ ചിക്കി പുറത്തേക്ക് കളയൂ. ഒരു കാര്യം, വിഷമുണ്ട്, കടുകടുത്ത് നീറും. ഒരു മരുന്ന് ചെയ്യാം. ഒരു ദിവ്യൻ പറഞ്ഞു തന്നതാ, പാമ്പിന്റെയും പഴുതാരയുടെയും തേളിന്റെയും വിഷത്തിന് ആടലോടകം ചെറുതിന്റെയോ വലുതിന്റെയോ രണ്ടിലയും കൂമ്പുമായി തളിര് മൂന്നെണ്ണം നുള്ളിയെടുത്ത് ഇലകൾ വിടർത്തി ഓരോ കല്ലുപ്പ് വെച്ച് ചവച്ചിറക്കണം. വരൂ, നമുക്ക് പോയി നുള്ളിയെടുക്കാം. ആ ടോർച്ചിങ് എടുത്തോ. വേഗം കഴിച്ചോ. ആ വേദന ശമിച്ചു.
മരുന്നേറ്റിരിക്കുന്നു. ദൈവം തമ്പുരാന് സ്തുതി. ഇനി കുറച്ചു നേരം പത്രം വായിച്ചിരിക്കാം. നിങ്ങളിത് കണ്ടോ, 10-30 കരിക്കുകൾ വീണ് കിടക്കുന്നു, നീളത്തിൽ തുരന്നിട്ടുണ്ട്. എലി കുത്തിയിട്ടതായിരിക്കും. എലി വിഷം വാങ്ങിച്ചു കൊണ്ടുവരണം. ചോറിലോ പഴത്തിലോ വിഷം വെച്ച് കുറെ എലികളെ കൊല്ലാം. കൊല്ലുന്നത് ശരിയാണ്, അതും ദൈവം തമ്പുരാന്റെ സൃഷ്ടിയല്ലേ. മനുഷ്യരെ പോലെ തന്നെ ഭൂമിയിലെ ഉൽപ്പന്നങ്ങൾക്ക് എലികൾക്കും ഉണ്ട് അവകാശം. നിങ്ങളോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ രാവിലെ തന്നെ പിന്നാമ്പുറത്തെ തൊടിയിലൊക്കെ ഒന്ന് പോയി നോക്കി. ഇന്നും വീണു കിടക്കുന്ന ഒരുപാട് കരിക്കുകൾ. എന്റെ പടച്ചോനെ, ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും? നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തേ? ഞാൻ ഇതെല്ലാം കാണുന്നുണ്ട്. എന്നിട്ട് നിങ്ങക്ക് എന്താ ഒന്നും തോന്നാത്തേ? ഇങ്ങനെ കുത്തി ഇരുന്ന് എഴുതിയാ മതിയല്ലോ. ഈ പൊരയിലൊക്കെ ഒന്ന് മുഴുവനായി കയറി നോക്കണം. അതെന്തിനാ? 200 എട്ടുകാലി, 50 പാറ്റ, 30 ചീവീട്, 5 തേൾ, 4 പഴുതാര, 7 വണ്ട്, 2000 എറുമ്പുകൾ, 500 ചിതലുകൾ. അതിനെയൊക്കെ കശ്മലേ, നീ എന്ത് ചെയ്തു? കൊന്നു. ഭൂമിയുടെ അവകാശികൾ. തേങ്ങാ കൊല. പഴുതാര കുത്തിയ ദിവ്യവേദന നിങ്ങൾ മറന്നോ? ഓർമ്മയിലുണ്ട്. എന്നാ വളരെ വളരെ അത്യാവശ്യമായി തന്നെ എലിവിഷം വേണം. കൊടും കൊലപാതകത്തിന് കൂട്ടുനിൽക്കാനോ? നിങ്ങൾ എന്നെ കളിയാക്കുകയല്ലേ. ദിവസത്തിൽ 30 കരിക്ക് വെച്ച് മാസത്തിൽ എത്ര കരിക്ക? 10-9000 വരും. അത്രയും തേങ്ങയാണ് നശിക്കുന്നത്. തിരിഞ്ഞോ, 900 തേങ്ങ. നമുക്ക് ആഹാരം കഴിക്കാനുള്ള കാശ്. വേഗം എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ. ഹോ, എത്രയെത്ര സ്ഥലങ്ങൾ അരിച്ചു പെറുക്കിയാണ് ഇതുപോലൊരു സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞത്. കുറച്ചു കാലം നമുക്കിവിടെ അങ്ങ് കൂടാം. മക്കൾക്ക് കൊടുക്കാൻ വേണ്ട പഴങ്ങളും കിഴങ്ങുകളും അല്ലേ ഇവിടെ കിടക്കുന്നത്. ശരിയാ, നമുക്കിനി മറ്റെവിടെയും പോകണ്ട. നിങ്ങൾ ഇവിടെ പാട്ടും കേട്ടിരുന്നോ? എന്താ? വീടിന്റെ മേൽക്കൂര മുഴുവനും ചിതല് നിന്ന് നശിപ്പിക്കുകയാണെന്ന് അറിയാലോ. ഓടിറക്കി പട്ടിക തറച്ച് ഓടിടണ്ടേ? പൂവ് വേണം. അതിനെന്താ? നിങ്ങൾ തേങ്ങ വിറ്റാ അത് ചെയ്യാന്നല്ലേ പറഞ്ഞിരുന്നത്. ഈ പോക്കിനു പോയാ തേങ്ങ വിൽക്കാനുണ്ടാവില്ല. തന്നെയല്ല, നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരും, ഒന്നടങ്കം മരിക്കും. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നീ പറയുന്ന എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങക്ക് മനസ്സിലാവൂല. ഒന്നുകിൽ എലികൾ ജീവിക്കണം, അല്ലെങ്കിൽ നമ്മൾ. ഒന്ന് നിങ്ങൾ ആലോചിച്ചു നോക്ക്. ദൈവം തമ്പുരാനെ, മനുഷ്യന് ജീവിക്കാൻ വേണ്ടി എലികളെ നശിപ്പിക്കണമല്ലോ. മറ്റൊന്നിനെ നശിപ്പിക്കാതെ മനുഷ്യന് ജീവിക്കാൻ വല്ല വഴിയുണ്ടോ? ദൈവം തമ്പുരാൻ ഒരുപാട് രോഗാണുക്കളെയും സൃഷ്ടിച്ചിട്ടുണ്ട്. മരുന്നുകൾ മുഖേന അതിനെയൊക്കെ കൊന്നെടുക്കുന്നു. ഇത് ന്യായമാണ്? പുതുപുത്തനായ ഒരു തത്വശാസ്ത്രം വേണ്ടിയിരിക്കുന്നു. ഹിംസ കൂടാതെ ജീവിക്കാനൊക്കുമോ? പാമ്പ് തവളയെ കൊന്നു തിന്ന് ജീവിക്കുന്നു, എലികളെ വിഴുങ്ങുന്നു, ചെറിയ മത്സ്യങ്ങളെ വലിയ മത്സ്യങ്ങൾ വെട്ടി വിഴുങ്ങുന്നു, കുറുക്കൻ മരപ്പട്ടി മുതൽ പേർ കോഴിയെ കൊന്നു തിന്നുന്നു, സിംഹം മാനിനെ തിന്നുന്നു, പശുവിനെ തിന്നുന്നു, മനുഷ്യനെ തിന്നുന്നു, മനുഷ്യൻ പക്ഷിമൃഗാദികളെ തിന്നുന്നു, മത്സ്യത്തെയും. മനുഷ്യരുടെ ചോര കുടിച്ച് തലയിൽ മുടികളുടെ ഇടയിൽ പേൻ വളരുന്നു. എന്റെ തലയിലില്ല കേട്ടോ. വായിലും വയറ്റിലും കൃമികളും മനുഷ്യന്റെ ശരീരത്തിലും അണുക്കളായ കൃമികൾ ജീവിക്കുന്നു. കണ്ടില്ലേ, അരുമയോടെ വളർത്തുന്ന റോസ് ചെടികൾ അതിന്റെ ഇല, പൂവ് എന്നിവയെ പൂച്ചകൾ നശിപ്പിക്കുന്നു. ഭൂമിയിലെ ജീവിതത്തിന് പൊതുവെ നോക്കുമ്പോൾ വലിയ സ്റ്റൈല് കാണുന്നില്ല. ലെവലേശം എത്തുംപിടിയും കിട്ടുന്നില്ല. വ്യക്തമായൊരു വിശ്വാസ പ്രമാണം. ദൈവമേ, പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളുടെ എല്ലാം സൃഷ്ടാവേ, ഒന്നും അറിഞ്ഞുകൂടാ, നേരായ മാർഗം കാണിച്ചു തരണമേ. ഒന്ന് എണീറ്റിങ് വരാമോ? എന്തിനാണ്?
കൊറേ പണം വേണം. ഞാനും കൂട്ടുകാരിയും കൂടി ബസാറിൽ പോകുന്നുണ്ട്. മരുന്ന് വഴി എലിവിഷം വാങ്ങാം. എന്റെ വക്കൽ പണമൊന്നുമില്ല. നമ്മൾ തേങ്ങ പതിവായി കൊടുക്കുന്ന ആളോട് അയാളോട് പണം വാങ്ങാം. എന്നാ പോയി വരാം. എലികളായ എലികളെ മാപ്പാക്കുക. എലികളെ സൃഷ്ടിച്ച ദൈവം തമ്പുരാനെ ഞങ്ങൾക്ക് പുറത്തു തരിക. എലികളെ ചതിച്ചുകൊല്ലാൻ പോകുന്നു. മാസത്തിലെ 900 തേങ്ങയാണ് പ്രശ്നം. ഞങ്ങളുടെ ജീവിതത്തിന്റെ അനുസ്യൂതമായ നിലനിൽപ്പ് ക്ഷമിക്കുക, ക്ഷമിക്കുക. നിങ്ങൾക്കൊരു പുതുമ കേക്കണോ? തേങ്ങാക്കാരനെ കണ്ട് കൊറേ പണം കടം വാങ്ങി. തേങ്ങയ്ക്ക് നല്ല വിലയുണ്ട്, ഇനിയും കൂടും. തേങ്ങക്ക് വില കൂടിയതാണോ പുതുമ? അതല്ല, കൂട്ടുകാരി ഞാനും കൂടി ഒരുപാട് കടകളിൽ എലിവേഷൻ ചോദിച്ചു. കടക്കാര് ചിരിക്കുക, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. അവസാനം ഒരു കടക്കാരൻ പറഞ്ഞു, എലിവേഷൻ വിൽക്കാൻ ഗവൺമെന്റിന്റെ അനുവാദമില്ലെന്ന്. പിന്നെ വേണമെങ്കിൽ ഗവൺമെന്റ് ഓഫീസിൽ അപേക്ഷ കൊടുക്കണമെന്ന്. എന്നാലും കിട്ടാൻ വിഷമാ. എന്താ കാരണം അറിയോ? അതാണ് പുതുമ. അതെന്താ? മനുഷ്യർ എലിവിഷൻ കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നു. അതുകൊണ്ട് ഗവൺമെന്റ് എലിവിഷൻ കൊടുക്കുന്നില്ല. മരമണ്ടൂസ് ഗവൺമെന്റ് റെയിൽ പാളങ്ങളും കയറും മരങ്ങളും ജലാശയങ്ങളും കടാരിയും പേനാക്കത്തിയും ഒതളങ്ങാപ്പരിപ്പും ആദരിക്കട്ടെ. പിന്നെ എങ്ങനെ എലിവിഷൻ കിട്ടി? 100,000,000 മനുഷ്യർക്ക് ആത്മഹത്യ ചെയ്യാനുള്ള വിഷമുണ്ടല്ലോ. ഇത് കൂട്ടുകാരിയുടെ ഭർത്താവിന്റെ ഓഫീസിലുണ്ടായിരുന്നു. അദ്ദേഹം സൗജന്യമായി തന്നു. സന്തോഷം. എന്നാൽ കൊല നടത്തിക്കൊള്ളു. ആ രക്തത്തിൽ എനിക്ക് പങ്കില്ല. സ്വന്തമായി നടത്തിക്കൊള്ളു കൊല. ഇത് കൊലയല്ല. നമ്മള് കോഴി ആട് എന്നിവയെ അറുത്തു തിന്നുന്നില്ലേ? അത് കൊലപാതകമല്ല. ദൈവനാമത്തിൽ അറുക്കുന്നു, അതും നമുക്ക് ഭക്ഷിക്കാൻ. ഇപ്പോൾ എലികൾക്ക് വിഷം കൊടുത്തു കൊല്ലുന്നതേ മനുഷ്യരായ നമ്മൾക്ക് ജീവിക്കാൻ. ദൈവം നമുക്ക് പൊറത്തു തരും. കാരുണ്യവാനല്ലേ ദൈവം? കാരുണ്യവാനായ ദൈവം പൊറത്തു തരട്ടെ. പഴം, ചോറ്, കിഴങ്ങ് എന്നിവകളിൽ ഭാര്യ എലിവിഷം വെച്ചു. വീടിന്റെ പല ഭാഗങ്ങളിലും തെങ്ങുകളുടെ ചുവട്ടിലും വെച്ചു. 4-5 ദിവസം കൊണ്ട് 5 കോഴികൾ, 12 10,200 എലികൾ, ഒരു പൂച്ച എന്നിവ കാലയവനിക്കുള്ളിൽ മറിഞ്ഞു. മരണം വിലസുകയാണ്. വീടിന്റെ മേൽക്കൂരയിൽ പല ഭാഗങ്ങളിലും കിടന്ന് എലികൾ ചത്തുവീണു. നാറ്റം വീടാകെ പരന്നു. അപ്പോഴും കരിക്കുകൾ വീഴുന്നുണ്ടായിരുന്നു. 10-15 ദിവസം അങ്ങനെ പോയി. കരിക്കുമം കുത്തുന്നതാ പഴയ മുദ്രാവാക്യം. അവരത് അവരുടെ അച്ഛനമ്മമാരിൽ നിന്നും കേട്ടതാണ്. കൂമനെന്ന് പറയുന്ന മൂങ്ങയുടെ ചുണ്ടുകൾ വളഞ്ഞതാണ്, ചെറുതാണ്. പിന്നെ മൂങ്ങ സസ്യബുക്കല്ല. ഒടുവിൽ 1-2 മാസം കഴിഞ്ഞപ്പോൾ കരിക്കു തീറ്റക്കാരെ പിടികിട്ടി. വാവൽ, കടവാതിലുകൾ എന്നെല്ലാം പേരുണ്ട്. സന്ധ്യയാകുമ്പോൾ വലിയ വലിയ കടവാതിലുകൾ കൂട്ടത്തോടെ പറന്നു വന്ന് കരിക്കുംകുലിയിൽ പറ്റിപ്പിടിച്ച് നീളത്തിൽ തുരന്ന് വെള്ളം കുടിക്കുന്നു. പിന്നെ കാമ്പു തിന്ന് ദൈവം തമ്പുരാനെ നന്ദി പറഞ്ഞ് പറന്നുപോകുന്നു. എന്തു ചെയ്യും? ഇനി പ്രശ്നമൊന്നും കാണില്ല. വേണ്ട പോലെ തുടരി മുള്ളുകൾ കൊണ്ടൊന്ന് കരിക്ക് പൊതിഞ്ഞു കെട്ടിയിട്ടുണ്ട്. സമാധാനായി. വേണമെങ്കിൽ പടക്കം പൊട്ടിക്കുകയും വാട്ടം കൊട്ടി ശബ്ദം ഉണ്ടാക്കുകയും ചെയ്തോളൂ. ശരി. തുടലി മുള്ളുകൾ കൊണ്ടുവന്ന് കരിക്കുകൊലുകൾ പൊതിഞ്ഞതുകൊണ്ടോ പടക്കം പൊട്ടിച്ചതുകൊണ്ടോ പാട്ട പൊട്ടിയതുകൊണ്ടോ ഒന്നും ഫലമുണ്ടായില്ല. പിന്നെ പൊട്ടിച്ച മുള കൊണ്ട് പടയെ പടയെന്ന് ശബ്ദം ഉണ്ടാക്കി നോക്കി. വിളക്കുകൾ വെച്ചു. തെങ്ങുകളുടെ മുകളിൽ ആൽരൂപമുണ്ടാക്കി ഷർട്ടിടിയിച്ചു വെച്ചു. കല്ലെടുത്തെറിഞ്ഞു, ബഹളം വെച്ചു കൂകി. എന്നിട്ടും ഒരു ഫലവുമില്ല. കരിക്കുകൾ ഇങ്ങനെ വീണുകൊണ്ടേയിരുന്നു. തേങ്ങ വിറ്റ് കിട്ടുന്ന കാശുകൊണ്ട് അരിയും മറ്റും വാങ്ങിത്തന്ന് ജീവിക്കണ്ടേ? വീട്ടുകാരുറങ്ങുമ്പോൾ വാവലുകൾ വന്ന് കരിക്ക് കുടിച്ചിട്ട് പോകും. ഭാര്യയും മക്കളും മക്കളുടെ മക്കളും വീണുകിടക്കുന്ന കരിക്കുകൾ കൂട്ടി കൂമ്പാരമാക്കി. കരിക്കുകളുടെ ഒരു ചെറിയ കുന്ന്, നശിച്ചുപോയ തേങ്ങകളുടെ മഹാകൂമ്പാരം. ഇങ്ങനെ പോയാലോ കുടുംബം പട്ടിണിയാകും.
നമുക്കൊരു തോക്ക് വാങ്ങാം, എന്നിട്ട് വാവലുകളെ വെടിവെച്ചു കൊല്ലാം, പിന്നെ കുറുക്കനെയും പനമെരുകിനെയും. സുന്ദരൻ ഐഡിയ. തോക്ക് പാപത്തിന്റെ പ്രതിരൂപമാണ്. മനുഷ്യൻ തോക്ക് കണ്ടുപിടിച്ചത് വലിയ തെറ്റായിപ്പോയി. പാപത്തിന്റെ സന്താനമാകുന്നു തോക്ക്. വെടിവെക്കാൻ ഞാനില്ല. വേണ്ട, നിങ്ങള് വരണ്ട, ഞാൻ പഠിക്കാം. വെടിപൊട്ടിയാൽ കുട പോലെ ഉണ്ടകൾ ചിതറും, ഒറ്റ വെടിക്ക് 50 വാവലെങ്കിലും ചാകും. ആ ഐഡിയ, നമുക്ക് തോക്ക് വാങ്ങണ്ട, എന്റെ അമ്മാവിന്റെ മകനെ തോക്കുമായി വരുത്താം. ഒരുപാട് ദൂരം യാത്ര ചെയ്തതല്ലേ, ഭയങ്കര ക്ഷീണം, കുറച്ചു സമയം കിടന്നുറങ്ങാം. ശരിയാ, എത്രയെത്ര സ്ഥലങ്ങൾ താണ്ടിയാണ് ഇതുപോലൊരു സ്ഥലത്ത് എത്തിച്ചേർന്നത്, അതിന്റെ ക്ഷീണം ശരിക്കുമുണ്ട്. കൂടാതെ വേണ്ടത്ര കരിക്കും കുടിച്ചതല്ലേ, അതാണ് ഉറക്കം വരുന്നത്. ഭാഗ്യം ഇതുപോലൊരു സ്ഥലത്ത് എത്തിച്ചേർന്നത്, ഇനി കുറച്ചു കാലം ഇവിടെ അങ്ങ് കഴിയാം. വാവലുകളെ, മാപ്പ്, നിങ്ങളുടെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ദേവൻ തമ്പുരാനെ, ഞാൻ എന്തു ചെയ്യും? ആ കശ്മല സംഹാരത്തിനൊരുങ്ങിക്കഴിഞ്ഞു, ഞാൻ നിരപരാധിയാണ്. വാവലുകളെ, രക്ഷപ്പെട്ടുകൊള്ളുക. തോക്കുമായിട്ട് ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, ആരാണത്? എന്തായാലും യജമാനോട് പോയി പറയാം. എന്താ നീ ഓടി വരുന്നത്? അങ്ങുന്നേ അങ്ങുന്നേ, ആരോ ഒരാൾ തോക്കുമായിട്ട് വരുന്നു. ആ, അവനെത്തിയല്ലോ. നീ നേരത്തെ എത്തിയോ? വരുന്ന വഴിക്ക് ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് കറങ്ങി. ആ, വെടിവെക്കേണ്ടത് ഇവിടെയല്ല, അടുത്തൊരു തുരുത്തിൽ പുരാതനമായൊരു ക്ഷേത്രമുണ്ട്. അതിനടുത്ത് രണ്ട് ആലികൾ, അതിൽ 2000 വവ്വാലുകൾ തൂങ്ങുന്നുണ്ട്. ഞാൻ എല്ലാറ്റിനെയും വെടിവെച്ച് കൊല്ലാം. എത്രയും പെട്ടെന്ന് വവ്വാലിന്റെ ശല്യം അവസാനിപ്പിക്കണം. എനിക്കിതൊക്കെ നിസ്സാരമാണ്. 2 ദിവസം കൊണ്ടല്ലെങ്കിൽ 2-3 ദിവസം കൊണ്ട് മുഴുവനും ചാകും. അത് മതി. ഒരു 10 മൈൽ ചുറ്റളവിൽ ദിവസവും 2000-3000 കരിക്കുകൾ നശിക്കുന്നുണ്ട്. നിങ്ങള് 3000 കടവാതിലുകളെ കശാപ്പ് ചെയ്യുന്ന സുന്ദരം കാഴ്ച കാണാൻ വരുന്നോ? ഞാനില്ല. എന്നാ ഞങ്ങള് പോയിട്ട് വരാം. വാവലുകളെ, രക്ഷപ്പെട്ടുകൊള്ളുക. എന്തുമാത്രം കടവാതിലുകൾ അവിടെ! ഞാൻ എല്ലാറ്റിനെയും പെട്ടെന്ന് വെടിവെച്ച് കൊല്ലാം. നിങ്ങൾക്കെങ്ങനെ ഇവിടെ കടന്നു വരാൻ ധൈര്യമൊന്നു? വാവലുകളെ തൊടരുത്. ഈ കാണുന്ന വാവലുകൾ മനുഷ്യരുടെ പൂർവികന്മാരുടെ ആത്മാക്കളാണ്. വേഗം സ്ഥലം കാര്യമാക്കിക്കോ, അതാണ് നിങ്ങൾക്ക് നല്ലത്. വാ, നമുക്ക് വേഗം പോകാം. അതില്ലേ, ഞങ്ങൾ ഒരു കണക്കിന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. എന്താ കാര്യം? ഞങ്ങൾ അവിടെ എത്തി തോക്കെടുത്ത് വെടിവെക്കാൻ നോക്കുന്ന സമയം അവിടെ താമസിക്കുന്ന 100-300 പേര് ഞങ്ങളെ വളഞ്ഞു. വാവലുകളെ വെടിവെച്ചാ ഞങ്ങളെ കൊല്ലുമെന്ന് ഒരു പറഞ്ഞു. അത് നന്നായി. എന്താ കാരണെന്നോ, വാവലുകൾ മനുഷ്യരുടെ പൂർവികന്മാരുടെ ആത്മാക്കളാണത്രേ, വെടിവെക്കാൻ പാടില്ല പോലും. വാവലുകൾ മനുഷ്യരുടെ പൂർവികന്മാരുടെ ആത്മാക്കൾ, ആശയം നല്ലത്. നിങ്ങളെന്താ എന്നെ കുറവാക്കുക? അല്ല, മറക്കരുത്, വാവലുകൾ ആരുടെയും പൂർവികന്മാരുടെ ആത്മാക്കളല്ല,
അന്ധവിശ്വാസം ഭ്രാന്തു പോലാക്കി മനുഷ്യരെ കൊല്ലാതിരിക്കുക. കടവാതിലുകൾ എന്ന വാവലുകൾ ദൈവം തമ്പുരാന്റെ കോടാനുകോടി സൃഷ്ടികളിൽ പറക്കുന്ന ജീവികളാണ്. കരിക്ക് നശിക്കട്ടെ, തേങ്ങ നശിക്കട്ടെ, സാരമില്ല, ബാക്കി കിട്ടുന്നത് മതി. ദൈവസൃഷ്ടിയിലെ തെങ്ങുകളിലെ കരിക്കുകളിൽ വാവലുകൾക്കും അവകാശമുണ്ട്. ദൈവം തമ്പുരാൻ സൃഷ്ടിയുടെ ദിവ്യ മുഹൂർത്തത്തിൽ കൽപ്പിച്ചുകൊടുത്ത പുരാതനമായ അവകാശം. ഓർക്കുക, ജീവികളായ സർവ്വജീവികളും ഭൂമിയുടെ അവകാശികൾ.